വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം നമ്മുടെ അധ്യായം 21 29 മുതലുള്ള തിരുവചനങ്ങള്. ഒരു ഉപമയും അവൻ അവരോട് പറഞ്ഞു, അത്തിമരത്തെയും മറ്റ് മരങ്ങളെയും നോക്കുവിൻ, അവ തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നു. അതുപോലെ ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നു പോകുകയില്ല. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എന്റെ വാക്കുകൾ കടന്നു പോകുകയില്ല. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. സ്നേഹമുള്ളവരെ, ഇന്ന് സീറോ മലബാർ സഭയിലെ ദേവാലയങ്ങളിലെ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് വായിച്ച തിരുവചനമാണ് നാം വായിച്ചു കേട്ടത്. നമുക്കറിയാം, ഇന്ന് ലോകത്തില് പല ചിന്തകളും ചിന്താധാരകളും ഒക്കെ വളർന്നു വരുന്ന ഈ കാലഘട്ടത്തില് കർത്താവ് നമ്മളോടും പറഞ്ഞു, നമ്മളും ചിലതെല്ലാം പഠിക്കണം, പ്രകൃതിയിൽ തന്നെ പഠിക്കണമെന്നാണ് പറയുന്നത്. ഈശോ നമ്മൾ നോക്കുമ്പോ കാണാം, വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു കൊച്ചു പുല്ലിനെ കാണുമ്പോൾ, ആ പുല്ലിനെ കാണുമ്പോൾ അതിലൂടെ കർത്താവ് സുവിശേഷം പറയും. കർത്താവ് ചിലപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയൊരു വീട്ടിൽ ചെല്ലുമ്പോൾ
രണ്ട് പെണ്ണുങ്ങള് അരി പിടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെയും കർത്താവ് സുവിശേഷം കാണും. രണ്ട് കൃഷിക്കാര് പണത്ത് പണിയെടുക്കുകയാണെങ്കിൽ അവിടെയും കർത്താവ് ഒരു സന്ദേശം കാണും. ഇതാണ് കർത്താവിന്റെ സ്വഭാവം. കർത്താവ് പുറത്തു നോക്കിയപ്പോ അത്തിമരങ്ങളൊക്കെ തളർത്തു നിൽക്കുമ്പോൾ, അപ്പൊ സാധാരണ ആളുകളൊക്കെ പറയുന്ന ശൈലിയുണ്ട്, ഇതാ മരമൊക്കെ തളർത്തു തുടങ്ങി, നല്ല വേനലിന്റെ ലക്ഷണമുണ്ട്. ഇതേപോലെ പ്രകൃതിയിലെ പല സംഭവങ്ങളും നമ്മള് പ്രകൃതിയിലെ ചില ലക്ഷണങ്ങളിലൂടെ വ്യാഖ്യാനിക്കുന്ന പോലെ കാലത്തിന്റെ അടയാളങ്ങള് നമ്മള് തിരിച്ചറിയണമെന്ന് കർത്താവ് പറയുകയാണ്. കാലം എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ വരവിന്റെ കാലം. ഇവിടെ കർത്താവ് പറഞ്ഞു, ഇന്ന് മനുഷ്യന് പലതും അവൻ ഓടി അന്വേഷിക്കുന്നത് കടന്നു പോകുന്നതിന്റെ പിന്നാലെ. നമ്മൾ പലപ്പോഴും ആൾക്കാർ ചിന്തിക്കും, നല്ല ഒരു വീട് കിട്ടിയാൽ നല്ല ഭാഗ്യമായി, സുന്ദരിയായ ഒരു ഭാര്യയെ കിട്ടിയാൽ നല്ല ഭാഗ്യമായി, അല്ലെങ്കിൽ കുറച്ച് പണിയെടുക്കാൻ ഇച്ചിരി മണ്ണ് കിട്ടിയ ഭാഗ്യമായി, അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടിയ ഭാഗ്യമായി. ഇങ്ങനെയൊക്കെ അത് കരുതുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. തിരുവചനത്തെ നമ്മൾ പറയുന്നുണ്ട്, ആരൊക്കെയാ ഭാഗ്യവാൻ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോയാൽ, സങ്കീർത്തനത്തിൽ ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, നമ്മള് സങ്കീർത്തനം തുടങ്ങുമ്പോ തന്നെ പരിഹാസരെ ഇരിപ്പിടത്തിൽ ഇരിക്കാത്തത് ഒക്കെ ചെയ്യുന്നവരാണ് ഭാഗ്യവാന്മാര് എന്ന് സങ്കീർത്തനത്തില്. ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ ഭാഗ്യവാനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, ഇതാണ് പറയുക, ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപിയുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസരുടെ പീഠത്തിൽ ഇരിക്കുകയോ ചെയ്യാത്തവനാ ഭാഗ്യവാനെന്ന്. അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്. കർത്താവിന്റെ നിയമത്തിൽ സന്തോഷിക്കാൻ സാധിക്കുക, അതുപോലെ തന്നെ എപ്പോഴും കുറ്റം പറയുന്നവരുടെ കൂടെ ഇരിക്കാതിരിക്കുക, രാവും പകലും കർത്താവിന്റെ നിയമത്തെ കുറിച്ച് ധ്യാനിച്ച് ഇരിക്കാൻ സാധിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളവരെയാണ് ദൈവം ഭാഗ്യവാനെന്നൊക്കെ കരുതുക. പരിശുദ്ധ അമ്മ ദൈവവചനം ധ്യാനിച്ചിരുന്നത് കൊണ്ടാണ്. അമ്മ ഒരിക്കൽ നമുക്കറിയാം, എലിസബത്തിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോൾ അമ്മയുടെ ആ സാന്നിധ്യം അനുഭവിച്ചപ്പം എലിസബത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ എല്ലാം അണമുറിയാതെ ഒട്ടും തെറ്റാതെ വിശ്വസിച്ച നീ ഭാഗ്യവതിയാണ്. പലപ്പോഴും നമ്മള് ദൈവത്തിന്റെ വചനങ്ങൾ വിശ്വസിക്കാൻ മടിക്കുന്നവര്, എല്ലാം യുക്തിചിന്തയില് ഓരോന്നിനെയും വ്യാഖ്യാനിക്കാൻ ശ്രമിക്കും. ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ കണ്ടതുപോലെ ഇന്ന് ലോകത്തില് മനുഷ്യന്റെ തകർച്ചയുടെ പ്രധാന കാരണം എന്താണ് എന്ന് ദൈവജനം നമ്മെ ഓർപ്പിച്ചു തരികയാണ്. ഇന്ന് നല്ല ഭക്ഷണം കിട്ടിയാൽ, നല്ല വസ്ത്രം കിട്ടിയാൽ, നല്ല വീട് കിട്ടിയാലൊക്കെ സുഖമാകുമെന്ന് കരുതുന്നവരോട് കർത്താവ് പറയുക, നിങ്ങൾ ജാഗരൂകരായിരിക്കണം. ഒന്നാമത് നമ്മുടെ മനസ്സ് ദുർബലമായാൽ പെട്ടെന്ന് അപകടങ്ങൾ വന്നു കൊടുക്കും. കൊച്ചു കുഞ്ഞുങ്ങൾ വരെ, 8 വയസ്സുള്ള കൊച്ചു വരെ ആത്മഹത്യ ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ പ്രിയപ്പെട്ടവരെ ജീവിക്കുന്നത്, സംഘർഷങ്ങളുടെ ഒരു ലോകത്തില്. പക്ഷെ അവിടെയാണ് കർത്താവ് പറഞ്ഞത്, നമ്മൾ പഠിക്കണം പ്രകൃതിയിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും മനുഷ്യന്റെ മനസ്സിനെ തകർക്കുന്ന കാര്യങ്ങളായിട്ട് പറഞ്ഞത്. ഒന്ന്, സുഖത്തോടുള്ള ആസക്തി, സുഖലോലുപത. 2, മദ്യാസക്തി. 3, ജീവിത വ്യക്തിത. എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകും. നമ്മുടെ മനസ്സിന്റെ ശക്തി കെട്ടുപോകുന്ന 3 കാര്യങ്ങളായിട്ടാണ് കർത്താവ് ഇതിനെ സൂചിപ്പിച്ചത്. നമുക്ക് കൂടുതൽ കൂടുതൽ സുഖഭോഗങ്ങളുടെ ആസക്തി, ഒന്ന് എത്ര കിട്ടിയാലും പോരാ. പ്രിയപ്പെട്ടവരെ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ സാധിക്കുന്ന മനുഷ്യനാണ് ജീവിതത്തിൽ സ്വസ്ഥത അനുഭവിക്കാൻ സാധിക്കുക. എനിക്ക് ചെറിയ രോഗം ഉണ്ടാകാം, ഈ രോഗത്തില് ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട, രോഗം ഉണ്ടായാലെ ആ രോഗം മാറും. ആരോഗ്യം എന്തുണ്ടാകുമെന്നോർത്ത് നമ്മള് അതിനെ ഓർത്ത് അഹങ്കരിക്കരുത്.
ആരോഗ്യം കടന്നു പോകും. അതാണ് ലോകത്തുള്ള എല്ലാം കടന്നു പോകുന്നതാണെന്ന് കർത്താവ് നമുക്ക് പറഞ്ഞു തന്നു. എന്നാൽ മാറാത്തതൊന്നേ ഉള്ളൂ കർത്താവിന്റെ വചനം. അപ്പോൾ അതില് വിശ്വാസം അർപ്പിക്കുവാൻ നമുക്കൊക്കെ സാധിക്കണം. യേശു ക്രിസ്തു എന്റെ ജീവിതത്തെ, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കാൻ ഞാൻ വിട്ടുകൊടുക്കണം. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്, പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കുഴപ്പം, ഞാൻ പ്രാർത്ഥിച്ചാല് ചോദിക്കുന്ന കാര്യങ്ങൾ അന്നേരം തന്നെ കിട്ടണം. എന്റെയൊക്കെ ആഗ്രഹം അതാണ്. ഞാൻ എന്തെങ്കിലും ദൈവത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം അത് കിട്ടിയാൽ എനിക്ക് സന്തോഷമായി, കിട്ടിയില്ലെങ്കിൽ എനിക്ക് തമ്പുരാനോട് വണക്കം. പിന്നെ ഞാൻ പള്ളിയിലും പോവുകയല്ല, പ്രാർത്ഥിക്കുകയില്ല. എന്തിനാ പ്രാർത്ഥിക്കുന്നത്? പക്ഷെ പ്രിയപ്പെട്ടവരെ, അതല്ല പ്രാർത്ഥന. കൊച്ചു കുഞ്ഞുങ്ങളുടെ ശാഠ്യം പിടിക്കുന്ന ഒരു സ്വഭാവമെന്നേ അതിനെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ യഥാർത്ഥത്തില് ഞാൻ ദൈവത്തിലായി തീരുക, ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്ന എന്റെ മനസ്സും എന്റെ ശരീരവും എന്റെ ആത്മാവും ദൈവവുമായിട്ട് ഒന്നിച്ചു ചേർന്ന് ഇനി എന്നെ നയിക്കുന്നത് ദൈവമാണ്, ദൈവമാണ് എന്റെ സർവവും. ഞാൻ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവമഹത്വത്തിന് വേണ്ടി. എപ്പോഴും പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ, എന്നാൽ ഒരാൾ പറഞ്ഞു, എപ്പോഴും പ്രാർത്ഥിക്കാൻ എന്ന് പറയുമ്പോൾ അത് നടക്കുന്ന കാര്യമാണ്. ഞാൻ ചിലരോട് പറഞ്ഞു, പറ്റും, എപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റും. നിങ്ങള് റബ്ബർ വെട്ടുന്ന തൊഴിലാളിക്ക് പള്ളിയിൽ പോയി എപ്പോഴും ഇരുന്നില്ലെങ്കിലും റബ്ബർ കത്തിയും കൊണ്ട് നടക്കുമ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റും. ഒരു അധ്യാപകന് ജോലി ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് നന്നായിട്ട് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അത് അവന്റെ ഒരു പ്രാർത്ഥനയായിട്ട് മാറുക. ഒരു വിദ്യാർത്ഥി അവനെ നന്നായിട്ട് പഠിക്കാനായിട്ട് അവൻ ശ്രമിക്കുമ്പോൾ അതും അവന്റെ പ്രാർത്ഥനയാണ്. അങ്ങനെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും നമുക്ക് പ്രാർത്ഥനയാക്കി മാറ്റാൻ സാധിക്കുന്നതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. അല്ലാതെ പ്രാർത്ഥിക്കാൻ എപ്പോഴും സമയം കിട്ടിയില്ല എന്നോർത്ത് വിഷമിക്കണ്ട. കറിക്കരിയുമ്പോഴും പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന അമ്മമാര് അനുഗ്രഹിക്കപ്പെട്ടവര്. അതുകൊണ്ട് നമുക്ക് ഓരോ നിമിഷങ്ങളും നമുക്ക് പ്രാർത്ഥനയില് ചിലവഴിക്കാനും നമ്മുടെ ശരീരവും മനസ്സുമെല്ലാം ദൈവത്തിൻ്റെതാക്കി മാറ്റാനും, ദൈവം എന്റെ മനസ്സും ശരീരവും ആത്മാവും സ്വന്തമാക്കി കഴിയുമ്പോൾ, ഞാൻ യേശുവിന്റെ സ്വന്തമായി മാറുമ്പോൾ എന്റെ ജീവിതമെല്ലാം അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് മാറും. നമുക്ക് മറ്റുള്ളവരെ കുറ്റം വിധിക്കാതെ ഈ കൊച്ചു ജീവിതം ഇവിടെ ഈ ലോകത്ത് നമ്മളൊക്കെ കുറഞ്ഞ കാലം ജീവിച്ചേച്ച് കടന്നു പോകുന്നവരാണ്. ഇവിടെ നമ്മൾ ഈ ലോകത്തിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ ഈ ലോകത്തിൽ കുറെ സന്തോഷമൊക്കെ എല്ലാവർക്കും കൊടുത്തേച്ച് ഈ ലോകത്തിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കണം. അങ്ങനെ സന്തോഷത്തോടെ ഈ കുറഞ്ഞ കാലം ഇവിടെ മറ്റുള്ളവർക്ക് ദുഃഖം വിതച്ചിട്ടല്ല, നമ്മൾ ജീവിതത്തിൽ സന്തോഷം വിതച്ച് കടന്നു പോകുന്നവരാകാൻ നമുക്ക് ദൈവം തമ്പുരാന് ഇടം നൽകട്ടെ. നമ്മൾ ഈ ലോകത്തിൻ്റെ നൈമിഷിക സന്തോഷങ്ങൾ, ഈ താൽക്കാലികമായ സുഖഭോഗങ്ങളുള്ള ആസക്തികൾ, ഭക്ഷണാസക്തിയും അതുപോലെ ജഡത്തിൻ്റെ എല്ലാവിധ ദുർമോഹങ്ങളെയും നമുക്ക് യേശുവിൻ്റെ സന്നിധിയെ സമർപ്പിച്ച് യേശു തരുന്ന സന്തോഷവും യേശു തരുന്ന സമാധാനവും നമുക്ക് അനുഭവിക്കാം. നമുക്ക് ഏതെങ്കിലും കുറവുകളുണ്ടെങ്കിൽ യേശുവിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ തന്നെ പരിശോധിച്ച് നമ്മുടെ ശരീരവും മനസ്സും എല്ലാം നമുക്ക് യേശുവിനായിട്ട് വിട്ടുകൊടുക്കാം. ഈ നിമിഷങ്ങളിൽ നമുക്ക് നമ്മളെ മുഴുവനും ഇന്ന് ദൈവം നമുക്ക് ഈ വചനത്തിന് വേണ്ടി ഒരു പ്രത്യേക സ്ഥലം ഒരുക്കി തന്നിരിക്കുക. ഇതിനു വേണ്ടി അധ്വാനിച്ചവരെയും നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഈ വചന കൂടാരത്തെയും എല്ലാം നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. എഫാത്തയുടെ ശുശ്രൂഷകൾ ലോകം മുഴുവനും ആളുകൾ ശ്രവിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇത് അനുഗ്രഹമായി തീരുന്നതിന് വേണ്ടി, എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി, എല്ലാ കുടുംബങ്ങളിലും സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടി, എല്ലായിടത്തും അവിടുത്തെ കൃപ വന്ന് നിറയുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ എല്ലാവരും അവിടുത്തെ വിശുദ്ധീകരണ പ്രക്രിയയിൽ പങ്കുകാരാകട്ടെ. കുടുംബങ്ങള് അനുഗ്രഹിക്കപ്പെടട്ടെ, എല്ലാ വ്യക്തികളും അനുഗ്രഹിക്കപ്പെടട്ടെ. നമ്മുടെ മനസ്സും ശരീരവും ചിന്തയും ആഗ്രഹങ്ങളും എല്ലാം ദൈവത്തിൻ്റെതായി മാറട്ടെ. ഇനിമേൽ എന്റെ കരങ്ങൾ ദൈവത്തിന്റെ കരങ്ങളാണ്, എന്റെ മനസ്സ് ദൈവത്തിന്റെ മനസ്സാണ്, എന്റെ കാലുകൾ ദൈവത്തിന്റെ കാലുകളാണ്. അങ്ങനെ എന്റെ ശരീരവും മനസ്സും കൈയും കാലും എല്ലാം ദൈവത്തിന്റെ, ഈശോയുടെ സ്വന്തമായി, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് പറയത്തക്ക വിധത്തില് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ എല്ലാ ആകുലതകളും വ്യാകുലതകളും അസ്വസ്ഥതകളും നെടുവീർപ്പുകളും യേശു ക്രിസ്തുവിന്റെ കുറിച്ച്
മനുഷ്യന്റെ മുന്നിലേക്ക് ഈ നിമിഷം തന്നെ അർപ്പിക്കാം. കർത്താവായ യേശുവേ, അവിടുന്ന് ഇന്ന് ഈ ഭവനത്തില് ഈ പ്രാർത്ഥനാ കൂടാരത്തില് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ജീവിത വ്യഗ്രതകളിൽ നിന്നും സുഖലോലതയിൽ നിന്നും അതുപോലെയുള്ള മദ്യാസക്തിയിൽ നിന്നും രോഗങ്ങളിൽ നിന്നൊക്കെ മോചനം നേടി അങ്ങയുടെ പ്രിയപ്പെട്ടവരായി അങ്ങയുടെ കരങ്ങളിൽ ഉപകരണമായി പ്രവർത്തിക്കാൻ കഴിവുള്ള വ്യക്തികളായി ഈ കൂടാരത്തിൽ കൂടിയിരിക്കുന്ന മക്കൾ ഓരോരുത്തരെയും അവരുടെ ശുശ്രൂഷകളെയും ആശീർവദിച്ച് വിശദീകരിക്കണമേ. സാത്താന് ഈ മക്കളിലേക്കോ അവരുടെ കുടുംബങ്ങളിലേക്കോ യാതൊരു വിധ തന്മയുടെ ശക്തിയും യാതൊരു വിധത്തിലും തിന്മ വഴിയായിട്ട് അവരെ ഉപദ്രവിക്കുന്നതിന് അങ്ങ് അനുവദിക്കരുതേ. കൃപ കൊണ്ട് കർത്താവായ യേശുവേ ഇവരെല്ലാവരെയും അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥം ഈ മക്കളെല്ലാവർക്കും ലഭിക്കുകയും ചെയ്യട്ടെ. കർത്താവ് എനിക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യാധികാരം ഉപയോഗിച്ച് എല്ലാ തിന്മയുടെ ശക്തികളോടും അങ്ങയുടെ നാമത്തിൽ ആജ്ഞാപിക്കുന്നു. ഈ മക്കളെയും ഇവിടെയുള്ള എല്ലാ ഉപകരണങ്ങളെയും ഇവിടെ ഇവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും ശുശ്രൂഷകരെയും അങ്ങയുടെ നാമത്തില് ആശീർവദിച്ച് വിശദീകരിക്കണമേ. ഇവരുടെ അധരങ്ങളും ഇവരുടെ മനസ്സും ഇവരുടെ ആത്മാവും ഇവരുടെ എല്ലാ ഉപകരണങ്ങളും ആശീർവദിക്കപ്പെട്ടെ. സാത്താന്റെ മേൽ നിന്നെല്ലാം ഓടിയൊളിച്ച് അവന്റെ എല്ലാ കോട്ടകളും തകർക്കപ്പെട്ട് എല്ലാം തിന്മയുടെ ശക്തികളും നരകത്തിന്റെ അഗാധങ്ങളിൽ പോയി പതിക്കട്ടെ. അവിടുത്തെ കൃപയാല് എല്ലാവരെയും ആശീർവദിച്ച് അവിടുത്തെ വിശുദ്ധ പുരുഷന്റെ നാമത്തില് പിതാവായ ദൈവത്തിന്റെ ശക്തിയൊക്കെ പ്രതാപത്തോടും കൂടെ അവിടുന്ന് എല്ലാത്തിനെയും ആശീർവദിച്ച് വിശദീകരിക്കണമേ. പിതാവായ ദൈവമേ, കൃപ കൊണ്ട് ഈ മക്കളെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാത്തിനെയും ആശീർവദിച്ച് വിശദീകരിക്കണമേ. ഇപ്പോ